മാസത്തെ പുണ്യവും ആവാഹിച്ചാഗമിച്ചിടുന്ന രാവുണ്ട്. ആയതിൻ പേര് ലൈലത്തുൽ ഖദ്റെന്നൊരായത്ത് ഖുർആനിൽ വന്നിട്ടുണ്ട്. ആയതിൻ പേര് ലൈലത്തുൽ ഖദ്റെന്നൊരായത്ത് ഖുർആനിൽ വന്നിട്ടുണ്ട്. 1000 മാസത്തെ പുണ്യവും ആവാഹിച്ചാഗമിച്ചിടുന്ന രാവുണ്ട്. അല്ലാഹുവിൻ പുണ്യമലക്കുകളാകാശമെല്ലാം കടന്നു ഭൂസന്നിധി. അല്ലാഹുവിൻ പുണ്യമലക്കുകളാകാശമെല്ലാം കടന്നു ഭൂസന്നിധി. അന്നിറങ്ങും അവർക്കെല്ലാം ഇമാമായ പുണ്യ ജിബ്രീലും കൂടെയെത്തും. അന്നിറങ്ങുന്നവർക്കെല്ലാം ഇമാമായ പുണ്യ ജിബ്രീലും കൂടെയെത്തും. 1000 മാസത്തെ പുണ്യവും ആവാഹിച്ചാഗമിച്ചിടുന്ന രാവുണ്ട്. ശാന്തിയാണാരാവെന്നോതും ഖുർആന്റെ കാന്തി നുകരും വിശ്വാസികൾക്ക്. ശാന്തിയാണാരാവെന്നോതും ഖുർആന്റെ കാന്തി നുകരും വിശ്വാസികൾക്ക്. പാപമുക്തിയും സുവർഗവും നാഥന്റെ പാരിതോഷികം ദുആയിരക്ക്. പാപമുക്തിയും സുവർഗവും നാഥന്റെ പാരിതോഷികം ദുആയിരക്ക്. 1000 മാസത്തെ പുണ്യവും ആവാഹിച്ചാഗമിച്ചിടുന്ന രാവുണ്ട്. 1000 മാസത്തെ പുണ്യവും ആവാഹിച്ചാഗമിച്ചിടുന്ന രാവുണ്ട്. ആയതിൻ പേര് ലൈലത്തുൽ ഖദ്റെന്നൊരായത്ത് ഖുർആനിൽ വന്നിട്ടുണ്ട്. ആയതിൻ പേര് ലൈലത്തുൽ ഖദ്റെന്നൊരായത്ത് ഖുർആനിൽ വന്നിട്ടുണ്ട്. 1000 മാസത്തെ പുണ്യവും ആവാഹി